നിന്റെ ആവിത ശ്രദ്ധയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നൂറുവട്ടം പറഞ്ഞതല്ലേ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. പറ്റിപ്പോയല്ലേ വല്യാക്ക, ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചാണോ? എന്നാലും എന്റെ ആവിത സഹിക്കാൻ കഴിയുന്നില്ല. എല്ലാം ശരിയാവും വല്യാക്ക, പടച്ച നമ്മളെ കൈവിടൂല. എന്തായി സത്യ, ആളെ കിട്ടിയ? നമുക്കെടുത്തോണ്ട് പൂശിയാലോ? നടന്നു തന്നെ, അതൊക്കെ പോലീസിന്റെ അടുത്ത് സേഫായിട്ട് ഏൽപ്പിച്ചല്ലേ. അന്നപ്പോളവരുടെ കയ്യിലിട്ടാ ഭാഗ്യം. എന്റെ കറക്ക് രാജു, 10-11.5 പവൻ സാധനം ഉണ്ടത് ഏതെങ്കിലും പാവങ്ങളുടെ ആയിരിക്കും. അനക്ക് വല്ല കാറ്റുണ്ടാ? ഓൻ പ്രാന്താണ്. എന്താ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടത്? എന്താ എന്താ പറ്റി? നിങ്ങൾ കാര്യം പറയുന്നേ. ഇന്റെ കുറച്ച് സ്വർണം കളഞ്ഞു പോയി. ഏ, എങ്ങനെ പോയത്? ഇതുവഴി വരുമ്പോ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ ഇറങ്ങിയിരുന്നു. എന്റെ പെങ്ങളുടെ കല്യാണത്തിന് മേടിച്ചു വരുന്ന സ്വർണ്ണമായിരുന്നു. തെളിവുണ്ടായി. ഒരു 11.5 പവൻ ഉണ്ട്. അതാണ് തെളിവ്. ഞങ്ങള് ഭക്ഷണം കഴിച്ച് ഇവിടുന്ന് ഇറങ്ങിയതാ, പിന്നെതാ ആ സ്ഥലത്ത് നിന്ന് ഞങ്ങള് ബസ് കയറിയത്. നിങ്ങൾ അവിടെയൊക്കെ പോയി നോക്കിയിരുന്ന? ചായക്കടയിൽ ഒരുപാട് ആൾക്കാർ വന്ന് പോണല്ലേ, മുഖം ഓർത്തു വെക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ബേജാറാവണ്ട, എന്തെങ്കിലുമൊക്കെ വൈണ്ടാവും. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഒന്നുകൂടെ ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി തെരഞ്ഞൊന്ന് നോക്കി. എന്റെ ചന്ദ്രേട്ടാ, നിങ്ങൾക്ക് അവരോട് കാര്യം അങ്ങോട്ട് പറഞ്ഞുകൂടായിരുന്നോ? എടാ രാജീവ, നമ്മുടെ സത്യനും മെമ്പറൊക്കെ ഇടപെട്ട കേസല്ലേ, അപ്പൊ അവരെന്നെ വന്നിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തോട്ടെ. ആ ചന്ദ്രേട്ടാ പറയ്. ആ സാധനത്തിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. ആണോ? ആ, നിങ്ങളുണ്ട് പേര്? ഞങ്ങളിപ്പോ എത്താട്ട. ആ സത്യ ഉണ്ടാ കൂടെ, എന്നാ ഒരുമിച്ചുണ്ട് പേര്? ആ സത്യനെ വിളിക്ക. ആ എന്നാ ശരി. സത്യ സത്യ, രാജു ചന്ദ്രേട്ടനെ വിളിച്ചത്, അവിടെ വരെ വന്നിട്ടുണ്ട്. ഇത്രേ നമുക്ക് അങ്ങോട്ട് പോയാലോ? എടാ ആള് വന്ന് സ്ഥിതിക്കാൻ കുറച്ച് ക്യാഷ് ചോദിച്ചാലോ? ഇവനെ കൊണ്ട് അടുപ്പിക്കണോ മെമ്പറെ? നമ്മുടെ രാജു അല്ലേ, ഈ സ്വഭാവം കൊണ്ടാണ് എനിക്ക് കറക്കരാജു എന്ന് പേരെന്നെ വേണത്. അതിനി മാറാനും പോണില്ല. ശരിയാണ്, ആരാ എവിടെ ഉള്ളവരാന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചന്ദ്രേട്ടൻ വിളിച്ചപ്പോഴല്ലേ ഞാനും അറിയണത്. ചന്ദ്രേട്ടാ, ആ ഇവരുടെ സ്വർണ്ണ അത്ര വീണുപോയത്, നിങ്ങൾ വരട്ടെ വിചാരിച്ച് കാത്തിരിക്കുക. സ്വർണ്ണ അത്ര ഉണ്ടായിരുന്നത്? 10-11.5 പവൻ ഉണ്ട്. അല്ലാക്കെ നിങ്ങൾക്ക് തീരെ ബോധം ഉണ്ടായിരുന്നില്ല?
ബോധമില്ലായിട്ടല്ല, സംഭവിച്ചു പോയി. എന്താ ചെയ്യുക മോനെ, ഞങ്ങളെ കഷ്ടകാലം. ഒരിക്കലും വിചാരിച്ചതല്ല വീണു പോകുന്നു. സാധനം ഇവിടെ കിട്ടിയിട്ടുണ്ട്. പോലീസ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ സാധനം കൊണ്ടുപോവാം. സത്യന്റെ കയ്യിൽ കിട്ടിയത് ഭാഗ്യം. ഇതുവല്ല ഉടായ്പിന്റെ കയ്യിലാണ് കിട്ടിയിരുന്നെങ്കിൽ ഇതാണോ കഥ? സംഭവിച്ചത് സംഭവിച്ചു. മെമ്പറേ, പോലീസിനെ വിളിച്ചിട്ട് അവർ വന്നിട്ടുണ്ടെന്ന് പറ. ഓക്കെ. ഈ പാവങ്ങൾ വല്ലാണ്ട് ടെൻഷൻ ആയിട്ടുണ്ട്. സംഭവം പോലീസിനെ ഏൽപ്പിച്ച കാര്യമാണേ, അപ്പൊ അതുപോലെ തന്നെ ഉണ്ടായിക്കോട്ടെ. ഹലോ സാറേ, ഇവർക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. മെമ്പറെ പറ്റി പൂശിക്കോ, കൂട്ടത്തിൽ എനിക്കും. അവരൊക്കെ കഴിച്ചതാ, നിനക്ക് വല്ലതും വേണമെങ്കിൽ നീ പഴയ പറ്റി തീർക്ക്, എന്നിട്ട് മതി മെമ്പറെ പറ്റിക്കല്. ചന്ദ്രേട്ടാ, ഓ, ഈ സംഭവം നാലാൾക്ക് പ്രചോദനമാവുന്ന രീതിയിൽ നമുക്കൊന്ന് കളറാക്കിയാലോ. 10-11 പവൻ വീണ് കിട്ടിയതല്ലേ, സാധനം തിരിച്ചു കൊടുത്ത നമ്മുടെ സത്യേട്ടന്റെ സത്യസന്ധത നാടക്കൊന്ന് അറിയട്ടെ. എന്താ സംശയം, മെമ്പർ വേണ്ടത് മാതിരി കാര്യങ്ങളൊക്കെ ചെയ്യും. അതിന്റെ ആവശ്യമുണ്ട് മെമ്പറെ? സത്യേട്ടാ, നിങ്ങൾ ഒന്നും പറയണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. മെമ്പർ പറയാനാണ് ശരി. പിന്നെ പേപ്പറൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, നാളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇക്ക് വിളിച്ചാൽ മതി. സംശയമൊന്നുമില്ലല്ലോ, ഇപ്പൊ ക്ലിയർ അല്ലേ? പിന്നെ നമ്മുടെ സത്യന്റെ പരിപാടിയാണ്, അപ്പൊ എന്തായാലും എല്ലാവരും പരിപാടിക്ക് പങ്കെടുക്കണ. പിന്നെല്ലാം പറഞ്ഞ പോലെ ഓക്കെ, ഞാൻ പോയി. സത്യം ചെയ്ത് വലിയൊരു കാര്യം തന്നെ കേട്ടോ, അതിൽ യാതൊരു സംശയമില്ല. സംഭവം ഇപ്പൊ വൈറലായില്ലപ്പോ ഈ കാലത്തിൽ ഇങ്ങനൊക്കെ ഒരു ഇത്, ഒരു സംഭവം ശരിയാണെങ്കിൽ പറയണത്, എഫ് ബിയിലൊക്കെ ഇപ്പൊ വൈറലായിരിക്കും. ഇറങ്ങിയിറങ്ങിക്കരുത്. മോളെ ശ്രദ്ധിക്ക്, ഞാൻ ലേറ്റ് ആയിട്ടൊന്നുമില്ല. എന്ത് പറ്റി മെമ്പറെ കൈക്ക്? ഒന്നും പറയണ്ട, ഇന്നലെ ഒരു സമരത്തിന് പോയതാ. സമര മെമ്പറാ? റോഡിന്റെ പണിയാണ് ചെറിയ പ്രശ്നമായിട്ട്, അതൊക്കെ ഞാൻ ശരിയാക്കാം. നാട്ടുകാരൊക്കെ ഒരു ചോറ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വേദിയിലെത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ഗ്രാമത്തിന്റെ വിശുദ്ധി ആ ഗ്രാമത്തിന്റെ ജനങ്ങളാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ നാടും അറിയപ്പെടുന്നത്. ഏതായാലും ആലിലക്കാട് എന്ന ഈ ഗ്രാമത്തിൻ്റെ നമ്മുടെ അഭിമാനമായി മാറിയ നമ്മുടെ സത്യേട്ടൻ, ഈ സത്യേട്ടനെ ആദരിക്കുന്ന ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ നന്മയാണ് നമ്മുടെ ഈ പുതുതലമുറ കണ്ടുപഠിക്കേണ്ടത്. ഏതായാലും ഞാൻ എൻ്റെ പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചു കൊടുക്കുന്നു. പ്രിയമുള്ള നാട്ടുകാരെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതിൻ്റെ ആവശ്യകത എല്ലാവർക്കും അറിയാം. നമ്മുടെ നാടിൻ്റെ അഭിമാനമായ സത്യൻ എന്ന വ്യക്തി, അദ്ദേഹത്തിന് വീണ് കിട്ടിയ 11.5 പവന്റെ സ്വർണം തിരിച്ചേൽപ്പിച്ച് സമൂഹത്തിനാകെ മാതൃകയായിരിക്കുകയാണ്. ഈ അവസരത്തിൽ സത്യനെ അഭിനന്ദിക്കാനും ആദരിക്കാനും കഴിഞ്ഞതിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് അഭിമാനവും സന്തോഷവും.
സാധിച്ചത്. സത്യനെന്ന പേരിലല്ല കാര്യം. സത്യനെന്ന പേരുള്ള ഒരായിരം സത്യന്മാരിൽ നിന്നും ഒരു അസത്യത്തെ നമ്മൾ കണ്ടു എന്നുള്ളൂ.